നമ്മളിപ്പോൾ റൂബിക്സ് ക്യൂബ് എങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കുക. അതിന് പുതിയൊരു ടെക്നിക്ക് ഉണ്ട്, ഒരു എളുപ്പമുള്ളൊരു വഴി. അപ്പോൾ അത് ഇങ്ങനെ പല കളറും ഇതൊക്കെ ഉള്ളത് നമ്മളൊരു സൈഡൊക്കെ ഒരു കളറാക്കുക എന്നുള്ളതാണ് റൂബിക്സ് ക്യൂബിൻ്റെ ഒരു തത്വം. അപ്പോൾ അതെങ്ങനെ സോൾവ് ചെയ്യുന്നത്, ഏറ്റവും എളുപ്പത്തിൽ സോൾവ് ചെയ്യാനുള്ള മാർഗ്ഗം. അതൊരു കട്ട ഇങ്ങനെ പതുക്കെ ഇവിടുന്ന് എടുത്ത് പുഴക്കുക. പിന്നെ പതുക്കെ കട്ട പോരും. ഈ കട്ട പോന്നു കഴിഞ്ഞാൽ ഈ കട്ടകളൊക്കെ ഊരാം. ആദ്യത്തെ കട്ട ഊരാനേ പ്രയാസം ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഊരാം. ഇപ്പം ഇങ്ങനെ ആവും. ഇതാണ് ഇതിൻ്റെ സെൻറ്റർ. പിന്നെ നമ്മൾ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ വരുന്ന കോണുള്ളത് ഈ കോണായിട്ട് വരുന്ന കട്ടൻ്റെ ഐക്കാരം, ഇത് സെൻറ്ററിൽ വരുന്ന കട്ടൻ്റെ ഐക്കാരം. ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ രണ്ടും മാറ്റി വെക്കുക. റൗണ്ടിൽ വരുന്നത് ഒരു സൈഡിലേക്ക് വെക്കുക, ഇങ്ങനെ കോണ് വരുന്നത് വേറെ സൈഡിലേക്ക് വെക്കുക. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു റിങ് ഉണ്ടാക്കുക, കളർ നോക്കിയിട്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ മഞ്ഞല്ല, അപ്പോൾ മഞ്ഞ ഇത് ചുവപ്പ് മഞ്ഞ, ഈ കട്ട ഇവിടെയാണ് ഇതിൻ്റെ പൊസിഷൻ വേണ്ടത്. അപ്പോൾ ഇതിവിടെ ഫിറ്റ് ചെയ്യാം. ഇനി ഇവിടെ വരേണ്ട കട്ട ചുവപ്പ് കറുപ്പ് നോക്കുക. നമുക്ക് ചുവപ്പും കറുപ്പും കൂടിയുള്ള കട്ട നോക്കുക. സൈഡിലുണ്ടാവും, എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. ചുവപ്പ് കറുപ്പ്, കറുപ്പ് ചുവപ്പ്. ചുവപ്പ് കറുപ്പ്, ഈ കട്ട ഇവിടെ വരണം. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാം. ഒന്നിങ്ങനെ വലിച്ചു വെച്ചാൽ ഫിറ്റാവും. എന്നിട്ട് ഇതിങ്ങനെ ചെറിയ ലൂസൊക്കെ ഉണ്ടാക്കുന്ന അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുന്ന കട്ട നോക്കുക. ഇവിടെ ചുവപ്പ് അല്ല, ഓറഞ്ച് കറുപ്പ് നോക്കുക. ഇതാ ആ കട്ട ഇവിടെ ഉണ്ട്. ഇത് കോണാണ്. ഓറഞ്ച് കറുപ്പ് കട്ടേ നീ ഇവിടെ. ഓറഞ്ച് കറുപ്പ് ഉള്ള കട്ട ഇവിടെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇവിടെ അങ്ങനെ ചാടും. അപ്പോൾ ഒന്നും കൂടി ഫിറ്റ് ചെയ്യാം. ഇതൊക്കെ പുതിയ ടെക്നോളജിയാണ്. ഇവിടെയുള്ള മഞ്ഞ ഓറഞ്ചുള്ള കട്ട വേണം. എന്താ ഈ കട്ട ഇത് ഇവിടെ ഫിറ്റ് ചെയ്യും. ഇപ്പോൾ ഏകദേശം ഒരു സ്ക്വയറായി. ഇനി നമുക്ക് ഈ സ്ക്വയർ ഉണ്ടാക്കാം. ഇതിനിവിടെ പച്ച ഓറഞ്ച് കട്ട വേണം. പച്ച ഓറഞ്ച് ഈ കട്ട ഇതിവിടെ വരണം. ഇനി ഇവിടെ ചുവപ്പ് പച്ച കട്ട ഈ കട്ട ഇവിടെ വരണം. ഇതിങ്ങനെ വരണം. പിന്നെ ആ കട്ടകൾ ഇതിങ്ങനെ ആവണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സൈഡാണ് ഫിനിഷ് ചെയ്യാം. നമുക്ക് ആദ്യം ഈ സൈഡ് ഫിനിഷ് ചെയ്യാം. സൈഡ് ഫിനിഷ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഈ കട്ട ഇവിടെ വരണം. ഇനി ഇവിടെ ഈ കട്ട ചുവപ്പ് കറുപ്പിൻ്റെ അല്ല, ഈ കട്ട ഇവിടെ ചുവപ്പ് അതുമല്ല, ഇവിടെ പച്ച ഉള്ളത് വേണം. പച്ച മഞ്ഞ ചുവപ്പ് അത് ഈ കട്ട ഇങ്ങനെയാണ് ഇവിടെ വരേണ്ടത്. അതിങ്ങനെ നമ്മളവിടെ ചാമ്പി. അത് കഴിഞ്ഞിട്ട് ഇവിടെ വരേണ്ട കട്ടാണ് ചുവപ്പ് കറുപ്പ് നീലുള്ള കട്ട. ചുവപ്പ് കറുപ്പ് നീല. അപ്പോൾ ആ കട്ട ചുവപ്പ് കറുപ്പ് അതെ ഈ കട്ടയാണ്. ഈ കട്ട ഇവിടെ വരേണ്ടതാണ്. അതവിടെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനി ഒരു പച്ചക്കട്ട ഇത് ഇവിടെ വരേണ്ട കട്ടയാണ്. ഇത് ഇവിടെ കൊടുത്തു. അപ്പം ഇത്രയും ഇവിടെ കൊടുത്തു.
ഇനിയുള്ള കട്ട ഇവിടെ കറുപ്പിൻ്റെ ഒരു കട്ട വരണം. കറുപ്പിൻ്റെ ഒരു കട്ട ഇവിടെ തന്നെയാണ്. കറുപ്പ് പച്ച ഈ കട്ട ഇവിടെ ഇതിവിടെ വെച്ച്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഓറഞ്ചുള്ള കട്ട, ഓറഞ്ച് കറുപ്പ്. ഈ കട്ടൻ്റെ ഒരു കളർ ഇവിടുന്ന് ഇളകിപ്പോയതാണ്, അത് പ്രശ്നമാക്കി എടുക്കരുത്. ഈ കട്ട ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഇതിപ്പോൾ ഈ സൈഡ് ക്ലിയറായി. ഇതിവിടെ കളർ അതിൻ്റെ സ്റ്റിക്കർ പോയതാണ്, ഒരു അന്താരാഷ്ട്ര വിഷയമായി കണക്ക്. എന്നിട്ട് പതുക്കെ ഇങ്ങനെ മറിച്ച് പിടിക്കുക. ഞാൻ മറിച്ച് പിടിച്ചിട്ട് പിന്നെ ഇത് നോക്കുക. ഈ കട്ട എവിടെ വരും? ഈ കട്ട നീല കറുപ്പ് ഇതിവിടെ വരണം. പിന്നെ ഈ കട്ട ഇത് നീല ചുവപ്പ് ഇതിവിടെ വരണം. നീല ചുവപ്പ്. അത് കഴിഞ്ഞിട്ട് നീല ഓറഞ്ച് അത് ഇവിടെ വരണം. ഇങ്ങനെ ടൈറ്റായി വരുന്നുണ്ട്. ഇനി ഇവിടെ നീല മഞ്ഞ ഈ കട്ട ഇവിടെ വരണം. ഇനി ഈ കട്ട ഇത് ചുവപ്പുള്ള സൈഡിൽ വരണം, ചുവപ്പും കറുപ്പും കൂടെയുള്ള സൈഡിൽ ഇത് ഇവിടെ തന്നെ വരുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് നീല കറുപ്പ് ഓറഞ്ച് ഇത് ഇവിടെ ഇങ്ങനെ വരണം. അങ്ങനെ ഇപ്പോൾ ആ കട്ട ശരി. ഈ കട്ട ഇവിടെ വരണം. ഇത് നീല ഇതിങ്ങനെ വരണം. ഈ കട്ട ഇങ്ങനെ വരണം. ഇത് ഇവിടെ ശരി. എന്നിട്ട് ഈ കട്ടയാണ് ലാസ്റ്റ് കട്ട, ഫൈനൽ കട്ട എന്നൊക്കെ പറഞ്ഞ കട്ട ഇതിവിടെ വരണം. റൂബിക്സ് ക്യൂബ് റെഡി. ഇത്ര എളുപ്പമുണ്ടായി. ഇത്രയും നിഷ്പ്രയാസം റൂബിക്സ് ക്യൂബ് ക്ലിയർ ചെയ്യാൻ പറ്റിയ സംഭവം. വേറെ ഇത് കണ്ടില്ല, എല്ലാ ആംഗിളും നോക്കി. ഇത്ര ഉള്ളൂ പരിപാടി. ഇതിനാണ് ആൾക്കാരിരുന്ന് ഒരുപാട് അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച്. കൊണ്ടുപോയിക്കടാ, കൊണ്ടുപോയിക്കാം.